നമസ്കാരം, ഇത് ഭാരത് ലൈവ്. സത്യപ്രതിജ്ഞാലംഘനം എന്നാൽ എന്താണ്? അതായത് ഒരു ഭരണകർത്താവ് അല്ലെങ്കിൽ ഒരു ഭരണാധികാരി സത്യപ്രതിജ്ഞ ചെയ്ത്, അത് ദൈവനാമത്തിലാകാം, ദൃഢപ്രതിജ്ഞയാകാം, അല്ലെങ്കിൽ വെറുതെ സാധാരണ സത്യപ്രതിജ്ഞയാകാം, എങ്ങനെ വേണമെങ്കിലും ആകാം. ഇത് സത്യപ്രതിജ്ഞ വാചകങ്ങൾ ചൊല്ലി അധികാരത്തിൽ കയറുന്ന, ഒപ്പിട്ട് കയറുന്ന ഒരു ഭരണകർത്താവ് അതിനകത്തെ ഒരു കാര്യമെങ്കിലും ലംഘിച്ചാൽ അത് സത്യപ്രതിജ്ഞാലംഘനമാണ്. ഈ സത്യപ്രതിജ്ഞാലംഘനം നടത്തുന്ന ഭരണകർത്താവിനെതിരെയുള്ള നിയമ നടപടി എപ്രകാരമാണ്, ഏത് രീതിയിലാണ് നടക്കേണ്ടത്, നടക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇന്നും ചർച്ച ചെയ്യണം. ഒരു കുറിപ്പ് എഴുതി ഒരു സുഹൃത്ത് അയച്ചു തന്നിരിക്കുന്നു. ഈ സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ടാണ്. സത്യപ്രതിജ്ഞാ വാചകങ്ങൾ ഒരു വേള പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാകും, പക്ഷേ അത് കൃത്യമായി നമുക്ക് ഓർമ്മ കാണണം എന്നില്ല. നമ്മൾ ഒരു പ്രാവശ്യമല്ലേ വർഷത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ 5 വർഷത്തിൽ ഒരിക്കലല്ലേ ഇത് കേൾക്കുന്നുള്ളൂ. ഇതാണ് സത്യപ്രതിജ്ഞ വാചകം. ഒരു ഭരണാധികാരി അധികാരത്തിലേറുന്ന വാചകങ്ങൾ ഇങ്ങനെയാണ്. ഡാഷ് ആയ ഞാൻ, അതായത് പേര് ചേർക്കുക. നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ കേരള സംസ്ഥാനത്തിലെ അല്ലെങ്കിൽ ഏത് സംസ്ഥാനത്തിലെ ആണെങ്കിലും സംസ്ഥാനത്തിലെ മന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള എന്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തതയോടും മനസാക്ഷിയെ മുൻനിർത്തിയും നിർവഹിക്കുമെന്നും ഭരണഘടനയും നിയമവും അനുസരിച്ച് ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും സഗൗരവം ഗൗരവമില്ലാതെയോ ദൈവനാമത്തിലോ സത്യപ്രതിജ്ഞ ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ കയറുന്നത്. ഇതാണ് വാചകങ്ങൾ. ഇതിൽ എല്ലാ തരത്തിലുമുള്ള ജനങ്ങൾ എന്ന ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. ഇവിടെ എല്ലാ തരത്തിലുമുള്ള ജനങ്ങൾക്ക് നീതി കിട്ടുന്നുണ്ടോ? ആരോടെങ്കിലും വിദ്വേഷമോ പക്ഷപാതപരമോ അല്ലാതെയായി പെരുമാറുന്നുണ്ടോ? ഇവിടെ ഈ സത്യപ്രതിജ്ഞാ വാചകങ്ങൾ പൂർണ്ണമായി ഏതെങ്കിലും ഒരു ഭരണാധികാരി അനുസരിക്കുന്നുണ്ടോ, അംഗീകരിക്കുന്നുണ്ടോ, പ്രവർത്തിക്കുന്നുണ്ടോ? പ്രവർത്തിക്കുന്നുണ്ടോ, അതാണ് നമ്മൾ പ്രധാനമായി നോക്കേണ്ട ഒരു പോയിന്റ്. പ്രവർത്തിക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അത് ഏത് പാർട്ടിയിൽപ്പെട്ട ഭരണാധികാരി ആയാലും ഇതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഇതിനകത്ത് പക്ഷപാതപരമായി മാത്രം പെരുമാറുന്നു, ചില വിഭാഗങ്ങളോട് വിദ്വേഷപരമായി, രാഷ്ട്രീയമായ വിദ്വേഷം വച്ചു പുലർത്തുന്നു. രാജ്യത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ ഒന്നും മിണ്ടാതെ നോക്കി നിൽക്കുന്നു. ഇതൊക്കെയല്ലേ ഭരണാധികാരികൾ ഇപ്പോൾ കേരളത്തിലേതെന്നല്ല, എവിടെ നോക്കിയാലും അത്തരത്തിലുള്ള ചില പരാതികളും കാര്യങ്ങളും ഒക്കെയുണ്ട്. നമ്മളെപ്പോഴും പറയും, നമ്മൾ വിമർശിക്കേണ്ടത് വിമർശിക്കുക തന്നെ ചെയ്യും, അതിനകത്ത് രാഷ്ട്രീയം നോക്കില്ല. അപ്പോൾ അത്തരത്തിൽ പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭരണാധികാരി അല്ലെങ്കിൽ ഭരണാധികാരികൾ ചെയ്യുന്നത് ജനഹിതമാണോ, ജനപക്ഷമാണോ, രാജ്യപക്ഷമാണോ, അല്ലെങ്കിൽ സംസ്ഥാനപക്ഷമാണോ അല്ല എന്നല്ലേ ഉത്തരം? അല്ലെങ്കിൽ അതിനകത്ത് എന്തൊക്കെയോ ദുരൂഹതകളോ നിഗൂഢതകളോ ഇല്ലേ ഇവരുടെയൊക്കെ പ്രവർത്തികളിൽ എന്ന് ചോദിച്ചു പോവുകയാണ്. ഇത് സത്യപ്രതിജ്ഞാ ലംഘനമല്ലേ? സത്യപ്രതിജ്ഞാ ലംഘനം നടത്തുന്ന ഭരണാധികാരിക്കെതിരെയുള്ള നടപടി, നിയമ നടപടി എന്താണ്? ഇത് ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ, കോടതി അടക്കമുള്ള ജുഡീഷ്യറി സംവിധാനങ്ങളും ഇത് ചർച്ച ചെയ്യേണ്ടതല്ലേ? തീർച്ചയായിട്ടും അതെ. തീർച്ചയായും ഇത് ചർച്ച ചെയ്ത് നടപടിയെടുക്കാൻ, അതായത് മറ്റ് രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരം സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിക്കഴിഞ്ഞാൽ, ഒത്ത് തെറ്റിച്ചു കഴിഞ്ഞാൽ അവരെ പുറത്താക്കും, അവർ രാജിവെച്ചു പോകും, അല്ലെങ്കിൽ എന്താണ് ഞാൻ സത്യപ്രതിജ്ഞ ലംഘിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് സ്വയം ഒഴിഞ്ഞു പോകും, അല്ലെങ്കിൽ ആ പാർട്ടി അല്ലെങ്കിൽ അവിടുത്തെ പ്രസിഡന്റ് പ്രധാനമന്ത്രി അവരെ പുറത്താക്കും. ഇവിടെ ഇത് വല്ലതും നടക്കുന്നുണ്ടോ? ഇല്ല, കുറേ ന്യായീകരണങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ. ഇതെന്ത് ഭരണമാണ്? ഇതെന്ത് സത്യപ്രതിജ്ഞാ പാലനമാണ്?